Hi friends, Assalamualaikum. Appa innu njane oru recipe inde video aittanu vannathu. Adayathu nalla tasty aayittulla chicken mandinte recipe. Ee oru chicken mandi namakku nalla eluppathilum adhol thanne nalla adipol tasteilum veettum thanne undakkan pattiya oru recipe koodiyanu. Appa ee oru mandi undakkan vendittu njane 1 kg chicken aanu eduthathu. Chicken njane idha ee oru velappathilana cut cheythathu. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ മസാല ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഈ ചിക്കൻ ഒന്ന് വെച്ചു കൊടുക്കാം എന്നിട്ട് ഒരു ഫോർക്കോ അല്ലെങ്കിൽ കൊള്ളിയെങ്ങാനോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം നമുക്ക് മസാല നല്ലോണം പിടിച്ചിട്ടണല്ലോ അപ്പോൾ ഇതുപോലെ ഒരു ഫോർക്കെങ്ങാനോ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുത്തി കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചിക്കൻ ക്യൂബ് ആണ് അതായത് ചിക്കൻ സ്റ്റോക്ക് ഇല്ല അത് അതൊരു 3 കഷ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം 3 പീസ് ആണ് ദാ ഇതുപോലെ 3 ക്യൂബ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതൊന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ ഈ ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുമ്പോൾ ആണ് നമ്മൾ ചിക്കൻ മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ഒഴിവാക്കാണ്ട് ഇട്ട് കൊടുക്കാൻ ചെയ്യാ ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം ഒരു അര കപ്പിന്റെ അടുത്ത് നമുക്ക് ഇതിലേക്ക് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം അര കപ്പ് വേണ്ട ട്ടോ കാൽ കപ്പ് അര കപ്പിന്റെ ഉള്ളിൽ പിന്നെ വേണ്ടത് ഒരു വലിയ തക്കാളി അരച്ചത് ഞാൻ മിക്സിന്റെ ജാർ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഞാൻ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല ചിക്കൻ ക്യൂബിന് നല്ല ഉപ്പുണ്ടാവും അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കേ വേണ്ട നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് ഇനി നമുക്കിത് മാറ്റി വെക്കാം അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്കാണ് മാറ്റി വെച്ചത് ഇനി നമുക്ക് വേണ്ടത് 3 കപ്പ് ബസ്മതി റൈസാണ് ഒരു കിലോ ചിക്കന് 1 കിലോ അരി അങ്ങനെ എടുക്കാം ഞാനിപ്പോൾ ഈ ഒരു കപ്പ് വെച്ചിട്ട് 3 കപ്പാണ് എടുക്കുന്നത് നമുക്കിതൊരു 1 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം പിന്നെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സല്ല റൈസും ഉപയോഗിക്കുക സല്ല റൈസ് ബ്രൗണും ഉണ്ട് പിന്നെ വൈറ്റും ഉണ്ട് അതിൽ വൈറ്റ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത് പിന്നെ എന്താ പറയുക ബസ്മതി കുഴപ്പമൊന്നുമില്ല ബസ്മതിനെ കൊണ്ട് വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ചോറ് അപ്പോൾ ഞാനിതാ 2 മണിക്കൂറിന് ശേഷം ഈ ചിക്കനെ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ ചിക്കനെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക ആദ്യം തന്നെ തീ കൂട്ടിക്കൊടുക്കുക എന്നിട്ട് ഇതൊന്ന് തിളക്കുന്ന കണ്ടാൽ ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം 10 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടുപ്പ് തുറന്നിട്ട് ഈ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം പിന്നെ ഇതിലുള്ള ചിക്കനെ നമ്മൾ വേറെ തന്നെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിൻ്റെ തന്നെ അങ്ങ് ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടിക്കോളും അല്ലാണ്ട് നമ്മൾ ഇതിൻ്റെ നിന്ന് എടുത്തിട്ട് വേറെ തന്നെ പാനിൽ ഫ്രൈ ചെയ്യുന്നില്ല അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മൾ ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്തിയാന്നല്ല അപ്പോൾ ഇതിൻ്റെ തന്നെ അങ്ങ് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും എന്നിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ചിക്കന് മുഴുവനായിട്ട് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം ഇനി നമുക്ക് അരി വേവിച്ചെടുക്കണമല്ല അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം പട്ട ഒരു 4 ഏലക്കായ ഇട്ട് കൊടുക്കാം 4 ഗ്രാമ്പു 1/2 ടീസ്പൂണ് കുരുമുളക് പിന്നെ വേണ്ടത് ഒരു ഉണക്ക നാരങ്ങ ഇതെന്തായാലും വേണം കേട്ടോ ഇത് നിർബന്ധമാണ് മന്തിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ് അപ്പോൾ ഞാനിതിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് ചോറ് തമ്മിൽ ഒട്ടാണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് നമ്മൾ വെള്ളയുടെ തിളച്ച് വരുന്നുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം പിന്നെ ഞാനിതിൽ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത് ഇനി ഈ അരി നമുക്കൊരു 3/4 വേവാകുന്ന നേരം വെയിറ്റ് ചെയ്യാം പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസിനെല്ലാം വേവിച്ചെടുക്കുന്നില്ല ആ ഒരു രീതിയിൽ തന്നെയാണ് മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ വേവിച്ചെടുക്കേണ്ടത് അപ്പോൾ ഞാനിത് അതിൻ്റെ ഇടയ്ക്ക് ഈ ചിക്കൻ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതുപോലെ ഇങ്ങനെ 2-3 പ്രാവശ്യം തന്നെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ തന്നെ ഇതിൻ്റെ അങ്ങ് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും
പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവും എന്നെല്ലാം വിചാരിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാന്ന് ഞാൻ വെറുതെ പറയുന്നല്ല. പെട്ടെന്ന് ഗസ്റ്റ് എല്ലാം വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു മന്തിയും കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഒരു അര ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ചോറിയുടെ മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് ഇതിലുള്ള ഈ പട്ട പിന്നെ ഗ്രാമ്പു ഏലക്കായിലൊന്ന് മാറ്റി വെക്കാം. ഇതിൻ്റെ ആവശ്യമില്ല, ഇനി ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഇതിലേക്ക് ഇറങ്ങിയല്ല. നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലുള്ള ഉണക്ക് നാരങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്, അത് കളയേണ്ട ആവശ്യമില്ല. പട്ട ഗ്രാമ്പു ഏലക്കായാലും നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല, അത് കളയാം. ഇനി ഞാൻ ഈ ചോറ് വേറെ അരിപ്പയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കുന്നില്ല. ഞാൻ ഈ ഒരു അരിപ്പക്കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ട് ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഇതം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാ ചോറും ഇതാ ഇതിൻ്റെ മേലെ ചിക്കൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കളർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ലേശം വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കാം. ഞാൻ കുറച്ച് വണ്ണമുള്ള പച്ചമുളകാണ് കുത്തി കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഉണക്ക നാരങ്ങ ഉണ്ടല്ലോ അതും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോയിൽ പേപ്പർ ഒരു കപ്പിൻ്റെ ആകൃതിയിലാക്കിയിട്ട് ചോറിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് ഈ ഫോയിലിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പുക വരുന്ന സമയത്ത് ഫോയിൽ പേപ്പറിനെ കൊണ്ട് ഇതുപോലെ മൂടിക്കൊടുക്കാം. പെട്ടെന്ന് തന്നെ മൂടിക്കൊടുക്കണേ, ഇതിൻ്റെ ആ ഒരു സ്മോക്കി സ്മെല്ല് അതിൽ തന്നെ പിടിച്ച് കിട്ടണം. എന്നിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ അടിയിൽ ഒരു ഓടാന്ന് വെച്ചു കൊടുത്തത്. എന്നിട്ട് ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് 10 മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം ദം പൊളിച്ചാൽ മതി. അതുവരെ നല്ലോണം ഒന്ന് മസാല പിടിച്ച് വരട്ടെ. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ കൂടെ ഈ ഒരു ചട്ടണിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിന് കേട്ടോ. ഇത് വലിയ പണിയൊന്നുമില്ല. തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പിന്നെ ലേശം ഉപ്പ്, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ലേശം ഞാൻ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ചോറും ഇവിടെ ദമ്മായിട്ടുണ്ട്. ഇനി ഈ ചോറ് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. എന്നിട്ട് ചിക്കനും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അടിയിലത്തെ ചോറുണ്ടല്ലോ അത് ഈ ചോറിൻ്റെ ഒപ്പം മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഗസ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ചോറും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.